السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. إسلامك دعوة مشن القرآن بدنا ميرنوتي أربتي آر تيري نبي صلى الله عليه وسلم آتانغل ولا برتيغة دغل حبيبا يا محمد صلى الله عليه وسلم دغل سادار نمانشن اللا وحين القبطة أسادار نتنين لكونا منشنا عننا تيرين بسر الله عليه وسلم دنگل كورچ قرآن الشريف نمود پرأي گئيان منشروب تل الله وين تيردو درسر الله عليه وسلم إلوغة تبنو أدي سميت ورباد برتياغة دغلوم محطة دغلوم الله وين حبيب محمد صلى الله عليه وسلم دنگل كي الله نلغي تند أبدن پرورتي كنا پرورتي ننگلو پرأيين بجننگلو ونن دنن أبدن سندما آيت آئرن دلل അല്ലാഹു തന്റെ ഖുർആനിൽ പറഞ്ഞില്ലേ സൂറത്തുൻ നജ്മിൽ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യുഹാ, അവിടുന്ന് സ്വന്തമായ ഇഷ്ടപ്രകാരം ഒന്നും അവിടുന്ന് ഉരിയാടിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാം റബ്ബിൽ നിന്നുള്ള വഹ്യ നിമിത്തം മാത്രമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഴുവനും ജീവിതവും അന്ന ഹയാത്തുൻ നബിയ്യു കുല്ലഹാ വഹ്യു മിൻ റബ്ബിൽ ആലമീൻ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം മുഴുവനും അല്ലാഹുവിൽ നിന്നുള്ള വഹ്യ തന്നെയാണ് എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. അവിടുന്ന് അനുഷ്ഠിക്കുന്ന ഫറളായ കർമ്മങ്ങളാകട്ടെ സുന്നത്തായ കർമ്മങ്ങളാകട്ടെ അവിടുത്തെ ജീവിതത്തിൽ കാണുന്ന അല്ലെങ്കിൽ അവിടുന്ന് പറയുന്ന ഏതൊരു വചനങ്ങളാവട്ടെ ഏതൊരു വിഷയങ്ങളാകട്ടെ എല്ലാം അല്ലാഹു തആല അല്ലാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹയായി നൽകിയിട്ടല്ലാതെ ഒന്നും അവിടെ നിന്ന് സംഭവിക്കുന്നില്ല. സ്വന്തമായ ഇഷ്ടപ്രകാരം ദീനിൻ്റെ കാര്യത്തിൽ ഒരു കാര്യവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ചിട്ടില്ല, പറയാറുമില്ല. എല്ലാം അള്ളാഹുവിൽ നിന്നുള്ള വഹീ നിമിത്തമല്ലാതെ ഒന്നും അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നില്ല. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ ഭൂലോക ജനങ്ങൾക്ക് മുഴുവനും മാതൃകയാണ്. അവിടുത്തെ ജീവിതം ഭൂലോകത്തിന് മുഴുവനും മാതൃകയാണ്. അള്ളാഹു തആല തന്നെ പറഞ്ഞില്ലേ, ലഖദ് കാന ലകും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. لقد كان لكم في رسول الله اسوه حسنه. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് നിങ്ങൾക്ക് അല്ലാഹുവിന്റെ തിരുദൂതരിൽ മഹത്തായ മാതൃകയുണ്ട്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, അല്ലാഹുവിനെയും പരലോകത്തെയും കാംക്ഷിക്കുന്ന, വദക്കറല്ലാഹ കസീറ പടച്ച റബ്ബിനെ ദിക്റുകൾ അധികരിപ്പിക്കുന്ന എല്ലാ സത്യവിശ്വാസികൾക്കും അല്ലാഹുവിന്റെ റസൂലിൽ മഹത്തായ മാതൃകയുണ്ട്. അള്ളാഹുവിൽ വിശ്വസിക്കുക, പരലോകത്തിൽ വിശ്വസിക്കുക, അള്ളാഹുവിന് ധാരാളം ദിക്റുകൾ ചൊല്ലുക, ഇതൊക്കെയാണല്ലോ ഒരു സത്യവിശ്വാസിയുടെ അടയാളങ്ങളും സത്യവിശ്വാസിയുടെ രൂപവും. അവൻ അങ്ങനെയുള്ള സത്യവിശ്വാസികൾക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ മഹത്തായ മാതൃകയുണ്ടെന്ന് സൂറത്തുൽ അഹ്സാബിലെ 21-ാമത്തെ വചനത്തിൽ അള്ളാഹു തആല നമ്മെ അറിയിക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതകൾ, വഹ്യ് നൽകപ്പെട്ടു എന്ന ആ പ്രത്യേകത നാം ആലോചിക്കുക. നാം നിലകൊള്ളുന്ന പരിശുദ്ധമായ റമളാനു ഷരീഫ്, ഈ റമളാനിൻ്റെ പ്രത്യേകത യഥാർത്ഥത്തിൽ ഖുർആനു ഷരീഫ് അവതീർണമായി എന്നുള്ളതാണ് ഈ റമളാനിൻ്റെ പ്രത്യേകതയെങ്കിൽ ആരിലാണ് ആ ഖുർആനു ഷരീഫ് അവതരിപ്പിച്ചത് എന്ന കാര്യം കൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. ഈ പരിശുദ്ധമായ ഖുർആനു ഷരീഫ് പർവ്വതമുകളിൽ ഇറങ്ങിയാൽ അത് തരിപ്പണമാകുന്ന അത്രയും ബൃഹത്തായ ഒരു ഗ്രന്ഥവും ബൃഹത്തായ ഒരു കലാമുമാണ് ഖുർആനു ഷരീഫെങ്കിൽ അങ്ങനെയുള്ള മഹത്തായ കലാം അവതരിപ്പിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം അത് എത്രമാത്രം വലുതായിരിക്കും. അത് താങ്ങുവാനും അത് സ്വീകരിക്കുവാനും ആ മഹത്തായ വഹയിൻ്റെ കലാമുകൾ ഉൾക്കൊള്ളുവാനും പര്യാപ്തമായ ഒരു മനസ്സും ഒരു ശരീരവും ഒരു ആത്മാവുമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു തആല പ്രദാനം ചെയ്തിട്ടുള്ളത്. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെറുപ്രായത്തിൽ അവിടുത്തെ ഹൃദയം ഓപ്പറേറ്റ് ചെയ്ത് അതിൽ നിന്ന് ഷെയ്ത്താനിൻ്റെ പൈശാചികമായ എല്ലാ മോശമായ വിഷയങ്ങളും അല്ലാഹു റസൂലിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ടുണ്ടെന്ന് ഇമാം ബുഖാരി, ഇമാം മുസ്ലിം തുടങ്ങിയ മഹത്വക്കളായ പണ്ഡിതന്മാർ, ഹദീസ് പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്ന സന്ദർഭം അവിടുന്ന് മറ്റു കുഞ്ഞുങ്ങളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന പ്രായത്തിലായിരുന്നു. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടിച്ചു കൊണ്ടുപോയും അള്ളാഹുവിൻ്റെ റസൂലിനെ മലർത്തി കിടത്തി അവിടുത്തെ ഹൃദയം ഓപ്പറേറ്റ് ചെയ്ത് എടുക്കുകയും ഹൃദയം പുറത്തെടുക്കുകയും അതിൽ നിന്നൊരു കറുത്ത മാംസപിണ്ഡം എടുത്തു കളയുകയും ചെയ്തു. എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഹാദാ ഹൽഖു ശൈത്താനി മിൻക, ഇത് നിങ്ങളിൽ നിന്ന് പിശാചിൻ്റെ
പൈശാചികമായ ബാധയുള്ള ഒരു മാംസപിണ്ഡമാണ്, അതിനെ എടുത്തു കളയുന്നു എന്ന് പറഞ്ഞ് ജിബ്രീൽ അലൈഹി ഇസ്ലാം എടുത്തു കളഞ്ഞു. എന്നിട്ട് സുമഗസലഹു ഫീ തസ്തിൻ മിൻ ദഹബിൻ ബിമാ ഇൻ സംസം, സംസം വെള്ളം കൊണ്ട് ഒരു സ്വർണത്തിന്റെ തളികയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്തായ ആ ഹൃദയത്തെ കഴുകുകയും എന്നിട്ട് ആ ഹൃദയത്തെ പഴയതുപോലെ ആ അവസ്ഥയിലേക്ക് തിരിച്ചു വെക്കുകയും ചെയ്തു. കുട്ടികൾ ചെന്നുകൊണ്ട് ഉമ്മയോട് ഹരീമ ബിബി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഫഖാലു ഇന്ന മുഹമ്മദൻ ഖദ് ഖുതിൽ, മുഹമ്മദ് കുഞ്ഞുങ്ങളായി കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണല്ലോ ഒപ്പം കളിച്ചിരുന്ന കുട്ടികൾ ഉമ്മയോട് പോയി പറയുകയാണ്, ഇതാ മുഹമ്മദ് കൊല്ലപ്പെട്ടിരിക്കുന്നു. കാരണം ആ രീതിയിലുള്ള ഒരു അവസ്ഥയാണല്ലോ കാണുന്നത്. ഹൃദയം അപരിചിതരായ ആളുകൾ വന്നുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയം ഓപ്പറേറ്റ് ചെയ്യുകയും എന്നിട്ട് അവിടെ തുന്നി ചേർത്ത് ഹൃദയം പഴയ പോലെ ആക്കുകയും ഒക്കെ ചെയ്യുന്ന രംഗം കണ്ട കുട്ടികൾ വിചാരിച്ചു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അള്ളാഹുവിൻ്റെ റസൂൽ വധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ആ വീരം ഉമ്മയോട് പോയി പറയുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് എല്ലാവരും വളഞ്ഞുകൂടിയപ്പോൾ വ്യത്യസ്ത ഒരു വർണ്ണം അള്ളാഹുവിൻ്റെ റസൂലിന് വന്നിരിക്കുന്നു, അതിന് മുമ്പില്ലാത്ത ഒരു പ്രകാശപൂരിതമായ ഒരു അവസ്ഥ ഹബീബ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരികയാണ്. അവിടുന്ന് പറയുന്നു, അനസ് റളിയല്ലാഹു പറയുകയാണ്, വഖദ് കുന്തു അറാ അസറ ദാലികൽ മിഹ്യത്തി ഫീ സദ്രിഹി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയം ഓപ്പറേറ്റ് ചെയ്ത ആ അതിൻ്റെ ആ തുന്നലിൻ്റെ അടയാളം പോലും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ അവിടുത്തെ ആ ഹൃദയം പുറത്തെടുത്ത് ഓപ്പറേറ്റ് ചെയ്ത ആ സ്ഥലം കണ്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ധരിക്കുന്നു. ഇങ്ങനെ ധാരാളം അത്ഭുത സംഭവങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറയുവാനുണ്ട്. സഞ്ചരിക്കുന്ന ഖുർആൻ അഥവാ ഖുർആനിൻ്റെ എല്ലാ ആശയങ്ങളും അത് എത്രമാത്രം അത് അള്ളാഹു തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കി കൊടുത്ത ഖുർആനിൻ്റെ ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് അവിടുത്തെ ജീവിതം മുഴുവനും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കലായിരുന്നു. പ്രവർത്തിച്ചു കാണിച്ചു കൊടുക്കുക മാത്രമല്ല, അവിടുന്ന് പറഞ്ഞത് മാത്രമല്ല, അവിടുത്തെ ജീവിതം മുഴുവനും പരിശുദ്ധമായ ഖുർആനു ഷരീഫിൻ്റെ തനിപ്രകർപ്പായിരുന്നു എന്ന് ആയിഷ ബിബി റളിയല്ലാഹു അൻഹ തന്നെ പറയാറുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഭാവം എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ മഹദി പറഞ്ഞു, കാനു ഖുലുഖുഹു അൽ ഖുർആൻ, അവിടുത്തെ സ്വഭാവ സവിശേഷത അത് തികച്ചും പരിശുദ്ധ ഖുർആൻ ആയിരുന്നു, അഥവാ പരിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനമായിരുന്നു അവിടുത്തെ ജീവിതം എന്ന് ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് നമുക്ക് ധാരാളം പറയാനുണ്ട്. ഈ പരിശുദ്ധമായ പുണ്യമായ റമളാനു ഷരീഫ് ഖുർആൻ അവതീർണമായ മാസമാണെങ്കിൽ ആരിലാണ് ആ ഖുർആൻ അവതരിപ്പിച്ചത്? ആ വിഷയം നാം ശരിക്കും പഠിച്ചിരിക്കണം, നാം മനസ്സിലാക്കിയിരിക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങൾ ആവോ എത്രത്തോളം നാം പഠിച്ചാലും അതൊരിക്കലും തീരാത്ത ഒരു നീണ്ട അധ്യായം തന്നെയാണെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.